हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा माता जी। അതെ 9 ഇത് വന്നിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം പ്രഭു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാമം മാതാജി. माताजी। हरे कृष्णा. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 6 അധ്യായത്തിലേക്ക് കടക്കാണ്. അധ്യായം 6 ധ്യാനയോഗം. അതാണ് നമ്മുടെ 6ാമത്തെ അധ്യായം. അതിനു മുന്നേ നമ്മൾ ഇന്നലെ 5ാമത്തെ അധ്യായം നമ്മൾ പഠിച്ചു. എന്തൊക്കെയാ നമ്മൾ പഠിച്ചത് ഇന്നലെ അധ്യായത്തില്? കർമ്മയോഗം. കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. എന്തൊക്കെയാ പറഞ്ഞത് നമ്മൾ ഇന്നലത്തെ അധ്യായത്തില്? ഭക്തിയുതമായ കർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ നല്ലത്. ദാനം ചെയ്യണം, കർമ്മഫലം ഇച്ഛിക്കാതെ. അതെ, കർമ്മത്തിന്റെ ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത് അല്ലെ. കർമ്മം വർജനം ചോദിക്കുന്നുണ്ട്. കർമ്മത്യാഗമാണോ ഭക്തിയോടെ കർമ്മം ചെയ്യുന്നതാണ് ഏതാണ് നല്ലതെന്ന് ചോദിച്ചപ്പോ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക, കർമ്മം ചെയ്യുന്നതാണ് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. അതെ. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞതില്? പിന്നെ സന്യാസി എന്ന് പറയുന്നത് എന്ത് ചെയ്യേണ്ടതല്ല, നമ്മൾ കർമ്മം ഉപേക്ഷിക്കുന്നതല്ല നമ്മൾ ചെയ്യേണ്ടത് എന്നും കൂടി പറഞ്ഞു. കർമ്മത്തിന്റെ ഫലം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ താമരയിലെ വെള്ളത്തിലിട്ടാലും നനയാത്ത പോലെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളത് കൂടി പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? പിന്നെന്തൊക്കെ പറഞ്ഞത്? ഒരു യഥാർത്ഥ പണ്ഡിതൻ എങ്ങനെയാണ് എല്ലാവരെയും കാണാന്നുള്ളത്. ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണമായ ജ്ഞാനത്തെ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുക്തി നേടാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. പിന്നെ നമ്മള് പണ്ഡിതൻ എങ്ങനെയാണ് കാണാന്ന് പറഞ്ഞു എല്ലാവരെയും. അതായത് ഒരു ചണ്ടാലനെ ആയാലും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും ബ്രാഹ്മണനെയും ആനയെയും എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കും. ആർക്ക്? ജ്ഞാനം നേടിയ വ്യക്തിക്ക്. അതായത് ഒരു പണ്ഡിതനായിട്ടുള്ള യഥാർത്ഥ പണ്ഡിതൻ. യഥാർത്ഥ പണ്ഡിതൻ എന്ന് വെച്ചാൽ ആരാണ് ഈ യഥാർത്ഥ പണ്ഡിതൻ? എല്ലാവരെയും സമഭാവനയോടെ കാണുന്നതാണ്. അതെ, നമ്മളെ കാഴ്ചയിൽ യഥാർത്ഥ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ PhD ഒക്കെ എടുത്തിരിക്കുന്ന ഒരു വ്യക്തി, അതാണ് പണ്ഡിതന്മാര്. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താണ്? പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുന്ന വ്യക്തി, ശരിയായ ജ്ഞാനം നേടിയ വ്യക്തിയാണ് പണ്ഡിതൻ എന്നിവിടെ ഭഗവത്ഗീതയിൽ പറയുന്നു ഭഗവാൻ. പിന്നെന്താ പറഞ്ഞത്? അവർക്ക് എന്തറിയാം? നമ്മുടെ സുഖങ്ങൾ, ഇന്ദ്രിയ സുഖങ്ങളൊക്കെ താൽക്കാലികമായിട്ടുള്ളതാണ്. സുഖവും ദുഃഖവും വന്നും പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ ആർക്കറിയാം? അവർക്കറിയാം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതില് ലാസ്റ്റ് ശ്ലോകത്തിൽ നമുക്ക് എന്ത് പറഞ്ഞു? ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എങ്ങനെയാണ് ശാന്തി തേടാൻ നമുക്ക്? ഞാൻ തപസ് ഭോക്താവ് എല്ലാത്തിന്റെയും ഭോക്താവാണ് ഭഗവാൻ. നമ്മളെല്ലാം സമർപ്പിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്. പിന്നെ അതുപോലെ തന്നെ ലോകങ്ങളുടെ അധിപനാണ്.
എല്ലാവരുടെയും ഭഗവാൻ ഭഗവാനാണ്. നമ്മുടെ സുഹൃത്തും സുഹൃത്ത് നമ്മുടെ സുഹൃത്ത് ആരാണ്? ഭഗവാനാണ്. നമ്മുടെ അഭ്യുതകാംക്ഷി ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്ന വ്യക്തിക്കാണ് എന്ത് ലഭിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്, അല്ലെ? മനസ്സമാധാനം ലഭിക്കുന്നെന്ന് നമ്മൾ പറഞ്ഞു. അതാണ് നമ്മൾ ഇന്നലെ 5-ാമത്തെ അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകം, ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നാണ് അത് അറിയപ്പെടുന്നത്. 5-ാമത്തെ അധ്യായം 29-ാമത്തെ ശ്ലോകം, അതാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. അതുവരെ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി നമ്മൾക്ക് ഇന്ന് 6-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 6, ധ്യാനയോഗം. അധ്യായം 6, ധ്യാനയോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസീ ച യോഗീ ച നാനിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ, കർമ്മത്തിന്റെ ഫലത്തില് ഒട്ടും ആസക്തിയില്ലാതെ ധാർമ്മികമായ ബാധ്യത എന്ന നിലയിൽ, നമ്മുടെ ഒരു കടമയാണ്, നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണെന്ന് വിചാരിച്ചുകൊണ്ട് ധാർമ്മികമായ ബാധ്യത എന്ന നിലയില് കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സന്യാസി എന്ന് പറയാം. അതായത് ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മികമായ ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് സന്യാസി എന്ന് പറയാം. അയാളാണ് ആര്? യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനല്ല. അപ്പൊ അഗ്നിഹോത്രം ഉപേക്ഷിക്കാന്ന് വെച്ചാൽ നമുക്ക് എന്താണ് പറയാ, ഈ സന്യാസിമാർ ഇത്തരത്തിലുള്ളവർക്ക് നമ്മളിപ്പോ ഡെയിലി ചെയ്യുന്ന നമ്മളെ ദിനചര്യകൾ പോലെ അവർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട് ഡെയിലി. ഇതാണ് അഗ്നിഹോത്രങ്ങൾ. അപ്പൊ ഈ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവൻ അല്ലെങ്കിൽ കടമ നിർവഹിക്കാത്തവൻ ഒന്നും ആരല്ല? ഒരു സന്യാസിയോ യോഗിയോ അല്ല. കർമ്മത്തിന്റെ ഫലത്തില് ആസക്തി ഇല്ലാതെ നമ്മുടെ ഒരു ബാധ്യതയാണ്, നമ്മൾ ചെയ്യേണ്ടതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? യഥാർത്ഥ സന്യാസി അല്ലെങ്കിൽ യഥാർത്ഥ യോഗി എന്ന് പറയുന്നത്. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ ആരല്ല? ഒരു സന്യാസിയോ യോഗിയോ അല്ല എന്നാണ് ഇവിടെ ഭഗവാൻ 1-ാമത്തെ ശ്ലോകത്തില് 6-ാമത്തെ അധ്യായത്തില് പറയുന്നത്. അപ്പൊ ഈ അധ്യായത്തില് മെയിൻ ആയിട്ട് പറയുന്നത് അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 6-ാമത്തെ അധ്യായം അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നുണ്ട് ഈ അഷ്ടാംഗ യോഗ പദ്ധതികൾ അത് നമുക്ക് ഈ പറയുന്നുണ്ടെങ്കിലും ഈ കലിയുഗത്തില് നമുക്കത് പ്രായോഗികമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേപോലെ സാധിക്കുന്നതല്ല ഈ അഷ്ടാംഗ യോഗ പദ്ധതികൾ ഇതൊക്കെ ചെയ്യാനായിട്ട്. അതുകൊണ്ട് കർമ്മയോഗം, കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുന്നതാണ് താരതമ്യേന ശ്രേഷ്ഠമായതെന്ന് കൂടി ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. അതായത് ഇത് നമുക്ക് കലിയുഗത്തില് ബുദ്ധിമുട്ടാണ്, പ്രാക്ടിക്കലി നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ട് കൃഷ്ണാവബോധത്തോട് കർമ്മം ചെയ്യുന്നതാണ് താരതമ്യേന വിശിഷ്ടമെന്നും ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പൊ നമുക്കിവിടെ ഈ അധ്യായത്തിൽ പറയുന്നത് അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ്. ചോദിക്കുന്നത് ഇതാണോ യോഗ? യോഗ എന്ന് വെച്ചാൽ ഈ പറഞ്ഞതിനെ നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഇതാണോ യോഗ? കുറെ ഇങ്ങനെ പിക്ചർ കണ്ട് ഈ തല കുഴിച്ച് മണ്ണിൽ തല കുഴിച്ചിട്ട് തല കുത്തി നിന്നിട്ട് കാല് മുകളിലേക്ക് ആക്കി നിന്നാൽ ഇതിനൊക്കെ നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കുമോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇതാണോ യോഗ? കുറച്ച് പിക്ചേഴ്സ് തന്നിട്ട് ചോദിക്കുന്നത് ഇതിനൊക്കെ നമുക്ക് യോഗ എന്ന് പറയും. ഇതൊക്കെ എന്താണ്? നമ്മുടെ ശരീരത്തിന് നമ്മൾ കൊടുക്കുന്ന ക്ലേശങ്ങളാണ്. എന്താണ് യോഗ? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. അതിനാണ് നമുക്ക് എന്ത് പറയാ? യോഗ എന്ന് പറയാം. യോഗം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കുന്നതിന് ബന്ധിപ്പിക്കുന്നതിനാണ് യോഗ എന്ന് പറയുന്നത്. കർമ്മയോഗം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ജ്ഞാനയോഗം ജ്ഞാനം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. അഷ്ടാംഗ യോഗ ഭക്തി യോഗ ഈ പറഞ്ഞ എല്ലാതും എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗ എന്ന് പറയുന്നത്. യോഗ എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. അതിനെയാണ് യോഗ എന്ന് പറയുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ 8 സ്റ്റെപ്പുകളാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. എന്തൊക്കെയാണ് അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ എന്ന് പറഞ്ഞത്? യമ, നിയമ, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് എന്ത്? അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്ന് പറയുന്നത്.
യമ നിയമ ആസന പ്രാണായാമം പ്രത്യാഹാരം ധാരണ ധ്യാന സമാധി. ഇതാണ് എന്ത് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്ന് പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് പറയണത് യമം. യമം എന്ന് വെച്ചാല് നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങൾ. നമുക്കിപ്പോ കുറെ ശീലങ്ങൾ ഉണ്ടാവും നമ്മളുടെ കയ്യില്. ചിലത് നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. നമുക്കത് ശരിയല്ലാത്ത ശീലങ്ങളാണ്. നമുക്ക് പോകെ പോകെ മനസ്സിലാവാണ് ഇത് ശരിയല്ലാത്തതാണ്. അപ്പൊ നമ്മളത് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അത്തരത്തിലുള്ള ശീലങ്ങളാണ് എന്ത് യമ എന്നതിൽ പറയുന്നത്. യമ. അത് കണ്ട് നിയമ എന്ന് പറയുന്നത് ചിലത് നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ചിലത് നമുക്ക് ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് മനസ്സിലാവാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ആവശ്യമാണെന്ന്. അപ്പൊ നമ്മളത് ചെയ്യേണ്ടതായിട്ട് വരും. പതുക്കെ ട്രെയിൻ ചെയ്ത് പരിശീലിച്ച് കൊണ്ടുവരേണ്ട കാര്യങ്ങൾ. അതാണ് എന്ത് നിയമം എന്ന് പറയുന്നത്. നിയമ. അപ്പൊ നമ്മൾ രാവിലെ എഴുന്നേൽക്കുക, നേരത്തെ എഴുന്നേൽക്ക് ശീലം ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ ഇനി എന്താണ് പതുക്കെ അത് പരിശീലിച്ച് കൊണ്ടുവരും. അതെന്തിൽ വരും? യമത്തിൽ വരും. ഇപ്പൊ നിയമങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ചില ഭക്ഷണ പദാർത്ഥങ്ങളാവാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ സ്വഭാവത്തിലുള്ള ചില കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ഉപേക്ഷിക്കേണ്ടതാവാം. അപ്പൊ അതെന്തിൽ വരും? യമത്തിൽ വരും. അപ്പൊ യമം, നിയമം, ആസന എന്ന് വെച്ചാൽ എന്താണ്? ആസനം, മെഡിറ്റേഷൻ സീറ്റ്. നമ്മളായിരിക്കുന്ന ഒരു പോസ്റ്റർ, മെഡിറ്റേഷൻ സീറ്റിനെയാണ് നമ്മൾ എന്ത് പറയാ? ആസന എന്ന് പറയാ. പ്രാണായാമം എന്ന് വെച്ചാല് ബ്രത്ത് നിയന്ത്രിക്കുക, നമ്മുടെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതാണ് എന്ത്? പ്രാണായാമം. അപ്പൊ നമ്മൾ ആദ്യത്തെ 4 എണ്ണം യമ, നിയമ, ആസന, പ്രാണായാമം. ആദ്യത്തെ 4 എണ്ണം യമ, നിയമ, ആസന, പ്രാണായാമ. 5ാമത്തത് പ്രത്യാഹാരം എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിപ്പിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? പ്രത്യാഹാരം. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ് പ്രത്യാഹാരം. അടുത്തത് ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺസെൻട്രേഷൻ, ശ്രദ്ധ, സെൽഫ് കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കുക. അതാണ് ധാരണ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ധ്യാനം എന്ന് വെച്ചാല് ഡീപ്പായിട്ടുള്ള കോൺസെൻട്രേഷൻ, ഒത്തിരി കൂടി. മറ്റേന്ന് വെച്ചാൽ നമുക്ക് കോൺസെൻട്രേഷൻ ഉണ്ടെന്നല്ലാതെ ഭയങ്കരമായിട്ടുള്ള കോൺസെൻട്രേഷൻ ഇല്ല. പക്ഷെ ധ്യാനത്തിൽ വന്നപ്പോൾ എന്തായി? ഭയങ്കര ഡീപ്പായിട്ടുള്ള ഒരു കോൺസെൻട്രേഷനായി നമുക്ക്. അതാണ് എന്ത് പറയുന്നത്? ധ്യാനം. ലാസ്റ്റ് ആണ് എന്ത്? സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായി? നമുക്ക് കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നമ്മൾ ആരെയാണോ ധ്യാനിക്കുന്നത് അത് മാത്രം കാണുന്ന ഒരവസ്ഥ, നമ്മൾ പരമാനന്ദം അനുഭവിക്കുന്ന ഒരവസ്ഥ. അതാണ് എന്ത്? സമാധി എന്ന് പറഞ്ഞാല്. അപ്പൊ നമ്മള് ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ യോഗിക്ക് എന്തില്ല? വേറെ ഒന്നുമില്ല. ചുറ്റും ആരെ മാത്രമേ കാണുള്ളൂ? ആ ധ്യാനത്തിലിരിക്കുന്ന ആ ഭഗവാനെ മാത്രം കാണുന്നു. പിന്നെ പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നു. വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ലാത്തൊരവസ്ഥ. അതാണ് എന്ത്? സമാധി എന്ന് പറയുന്നത്. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്ന് പറയുന്നത്. യമം, നിയമം, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇനി അടുത്തത് ഉത്തരേതാത്മനാത്മാനം ആത്മനാമവസാദയേത് ആത്മൈവാഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കണം. നമ്മൾ അധപതിക്കാനായിട്ട് പാടില്ല. അപ്പൊ നമ്മുടെ മനസ്സാണ് ആത്മാവിന്റെ ശത്രു, ബന്ധു. രണ്ടും ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കാനായിട്ട് പാടില്ല. ബദ്ധനായ ആത്മാവിനെ സംബന്ധിച്ച് മനസ്സ് നമ്മുടെ ബന്ധുവുമാണ്, മനസ്സ് നമ്മുടെ ശത്രുവുമാണ്. രണ്ടും ആര് തന്നെയാണ്? ഈ മനസ്സ് തന്നെയാണ്. അപ്പൊ നമ്മൾ എന്തിനാണ് ഈ പറഞ്ഞ ഈ യോഗ പദ്ധതി, അഷ്ടാംഗ യോഗ പദ്ധതി, ഈ പദ്ധതികളൊക്കെ എന്തിനാ നമ്മൾ ചെയ്യുന്നത്? എന്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? ഹരേ കൃഷ്ണ. മനസ്സിനെ നിയന്ത്രിക്കാൻ അല്ലെ? മനസ്സിനെ നിയന്ത്രിക്കാനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. ഈ പദ്ധതികളുടെ എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മള് മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കാനായിട്ട് പാടില്ല. അപ്പൊ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചാൽ നമുക്ക് എന്ത് സാധിക്കും? മനസ്സ് നമ്മുടെ ബന്ധുവായിട്ടിരിക്കും. അതിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ മനസ്സ് നമ്മുടെ ശത്രുവായിട്ടിരിക്കും. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു ശത്രുവിന്റെ ഒപ്പം ഒരു 10 മിനിറ്റ് ഇരിക്കാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ എന്ത് വേണ്ടി വരും? മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മളെ ജീവിതം മുഴുവൻ നമ്മൾ ആ ശത്രുവിന്റെ ഒപ്പം നിൽക്കേണ്ടി വരും, അല്ലെ? മനസ്സിനെ മാറ്റി വയ്ക്കാൻ പറ്റും നമുക്ക്? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മളെ ജീവിതം മുഴുവൻ നമ്മൾ ആ ശത്രുവിന്റെ ഒപ്പം നമ്മൾ നിൽക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ എന്ത് വേണം? മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. മനസ്സ് നമ്മുടെ ശത്രുവുമാണ്, അതുപോലെ തന്നെ സുഹൃത്തുമാണ് മനസ്സ്.
ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ സുഹൃത്തായിരിക്കും. മനസ്സിനെ ജയിച്ചില്ലെങ്കിലോ മനസ്സ് നമ്മുടെ പരമശത്രുവായിരിക്കും. അപ്പൊ നമ്മള് പരമശത്രുവിന്റെ ഒപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ ജീവിതം കഴിച്ചു കൂട്ടേണ്ടി വരും. അപ്പൊ നമ്മൾ എന്തായിട്ടിരിക്കാൻ ശ്രമിക്കണം? മനസ്സ് നമ്മുടെ സുഹൃത്താക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കണം. മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കണം. മനസ്സിനെ നമ്മുടെ ഉറ്റ സുഹൃത്താക്കി മാറ്റാൻ സാധിക്കണം. അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ, മനസ്സിനെ സുഹൃത്താക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? മനസ്സ് സുഹൃത്തായിട്ടുള്ള മനസ്സിന്റെ കൂടെ നമുക്ക് കഴിയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ആ പരമശത്രുവിന്റെ കൂടെ നമ്മൾ കഴിയേണ്ടതായിട്ട് വരും. അപ്പൊ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞ എന്താ ഗുണം? ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖദുഃഖേഷു സുഖദുഃഖേഷു തഥാ മാനാപമാനയോഃ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെ. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ശാന്തി നേടാൻ സാധിക്കും. പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാൽ. കാരണം മനസ്സിനെ നിയന്ത്രിക്കാം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം. അതിലൂടെ നമുക്ക് ശാന്തി നേടാൻ സാധിക്കും, പരമാത്മാവിനെ നേടാൻ സാധിക്കും. പക്ഷെ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്താണ്? തണുപ്പ് വന്നാലും ചൂട് വന്നാലും സുഖം വന്നാലും ദുഃഖം വന്നാലും ആരെങ്കിലും മാനിച്ചാലും അപമാനിച്ചാലും എല്ലാം ഒരുപോലെ തന്നെയാണ്. ഒന്നിനോടും പ്രത്യേകം എന്തുണ്ടാവില്ല? പ്രത്യേകം അവത്തെ വികാരം ഒന്നും ഉണ്ടാവില്ല. എല്ലാതും ഒരുപോലെ തന്നെ. അവരെ തണുപ്പായാലും ചൂടായാലും സുഖമായാലും ദുഃഖമായാലും ആരെങ്കിലും നമ്മളെ ഭയങ്കരമായിട്ട് മാനിച്ചാലും അപമാനിച്ചാലും എല്ലാതും ഒരേപോലെയാണ്. ആർക്ക് തോന്നുന്നത്? ഒരു മനസ്സിനെ കീഴടക്കിയ ഒരു വ്യക്തിക്ക് തോന്നുന്നത്, ശാന്തി നേടിയ വ്യക്തി, പരമാത്മാവിനെ പ്രാപിച്ച വ്യക്തിക്ക് സാധിക്കും. എല്ലാത്തിനെയും ഒരേപോലെ കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ മതജി ഒന്ന് മ്യൂട്ടിൽ വായിക്കാവോ ശ്ലോകം? അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കേൾക്കാതെ വരും, അതുകൊണ്ടാട്ടോ. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ സാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെയാണ്. അപ്പോൾ ഈ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരാളെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാരനിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആത്മസംയമിയായിട്ടുള്ള ആ ആള് അഭൗതികതയിൽ സ്ഥിതി ചെയ്യാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അയാളുടെ ദൃഷ്ടിയിൽ എങ്ങനെയാണ്? കല്ല് കണ്ടാലും മണ്ണ് കണ്ടാലും സ്വർണം കണ്ടാലും അയാൾക്ക് എങ്ങനെയാണ്? ഒരേപോലെയാണ്. കാരണം അയാൾക്ക് ഒന്നിനോടും പ്രത്യേകിച്ചൊരു ആഗ്രഹങ്ങളില്ല, വികാരങ്ങളില്ല. എല്ലാതും ഒരേപോലെയാണ് അയാളെ സംബന്ധിച്ച്. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയെ സംബന്ധിച്ച് അയാൾ എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? എപ്പോഴും അഭൗതികതയിലായിരിക്കും. അഭൗതികതയിൽ എന്ന് വെച്ചാൽ എന്താണ്? ആത്മീയ തലത്തിലേക്ക് ഉയർന്നു, ഭൗതികമായതിൽ നിന്ന് മാറ്റം വന്ന അയാൾക്ക്. ഭൗതികത എന്ന് വെച്ചാൽ മനസ്സിലായോ? ഭൗതികതയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരേ കൃഷ്ണ. സത്വരജോ തമോ ഗുണങ്ങൾക്ക് വശപ്പെടുക. ലോകത്തിലെ സുഖ സൗകര്യങ്ങളിൽ ഭൗതികത വെച്ചാൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മുടെ സത്വരജോ ഗുണങ്ങളുള്ള ഈ സുഖ സൗകര്യങ്ങളിൽ നിന്നെല്ലാം മോചനം നേടിയപ്പോഴാണ് നമുക്ക് എവിടേക്ക് പോകാം? അഭൗതികതയിലാവല്ല, ഭൗതികതയിൽ നിന്ന് മാറി നമുക്ക് അഭൗതികതയിൽ, അപ്പൊ ആത്മീയത്തിലേക്ക് കടന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ്? എല്ലാതൊരു കല്ലിന് കൊടുക്കുന്ന വില തന്നെയാണ് അയാൾ എന്തിനു കൊടുക്കുക? സ്വർണത്തിന് കൊടുക്കുക. അല്ലാതെ എല്ലാത്തിനും ഒരേപോലെ കാണാനായിരിക്കും ആ വ്യക്തി ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗിക്ക് സാധിക്കുന്നത്. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാകണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. അപ്പോ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണെന്ത്?
ഭഗവത്ഗീത എന്ന് പറയുന്നത് കൃഷ്ണാവബോധം, കൃഷ്ണ അവബോധം. നമ്മുടെ അവബോധം ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. നമ്മൾ എപ്പോഴും ഇരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴും എപ്പോഴും നമ്മൾ ആരെ കുറിച്ച് ചിന്തിക്കുന്നു? ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കഴിക്കുക. നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കഴിക്കുന്നു. എല്ലാവർക്കും അല്ലാതെ ചെയ്യാൻ സാധിക്കണമെന്നില്ല, പക്ഷെ എന്ത് ചെയ്യാം? മനസ്സുകൊണ്ട് നമുക്ക് ഭഗവാന് സമർപ്പിക്കാം. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നമ്മൾ എന്ത് ചെയ്യും? മനസ്സുകൊണ്ടെങ്കിലും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യാം. അപ്പൊ അതായത് നമ്മള് ഭഗവത്ഗീതയിൽ ഓരോ താളിലും നമുക്ക് എന്താ പറഞ്ഞു തരുന്നത്? ഭഗവാൻ കൃഷ്ണനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അല്ല നമുക്കപ്പോ ലൗകികമായ പാണ്ഡിത്യം കൊണ്ട് ആർക്കും എന്തുണ്ടാവില്ല? കൃഷ്ണാവബോധം ഉദിക്കില്ല. നമ്മള് ഈ ഭൗതികമായിട്ടുള്ള നമ്മളിപ്പോ കുറെ ഡിഗ്രി പഠിച്ചു, PG പഠിച്ചു, PhD എടുത്തു, ഇതൊക്കെ പഠിച്ചാലും നമുക്ക് എന്തറിയുന്നില്ല? ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയില്ല. കൃഷ്ണാവബോധം നമുക്ക് ഉണ്ടാവില്ല. അതിനെന്ത് വേണം? വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. അതായത് ഭക്തന്മാരുമായിട്ട് നമുക്ക് എന്തുണ്ടാവണം? സഹവാസം ഉണ്ടാവണം. അപ്പോഴാണ് നമുക്ക് എന്തറിയാം? ഭഗവാനെ കുറിച്ച് അറിയാം. കൃഷ്ണന്റെ കരുണ മൂലം ആ ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അപ്പൊ ഒരു കൃഷ്ണന്റെ കാരുണ്യം കൊണ്ട് ആ ജ്ഞാനം നേടുന്ന വ്യക്തിയാണ് ആര്? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് കിട്ടില്ല? ആ ജ്ഞാനം നേടാൻ സാധിക്കില്ല. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം കൂടി വേണം. അപ്പൊ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ഉള്ളത് കൊണ്ടാണ് നമുക്ക് എന്ത് സാധിച്ചത്? ഇവിടെ വന്നിരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. അപ്പൊ ശുദ്ധമായ ഭക്തിപൂർവമായിട്ടുള്ള സേവനം കൊണ്ട് ആ വ്യക്തി സംതൃപ്തനായിരിക്കും. കാരണം ഭഗവത് സേവനം ചെയ്യാന്ന് മാത്രമായിരിക്കും ആരുടെ ലക്ഷ്യം? ഒരു ഭക്തന്റെ ലക്ഷ്യം. ആ ജ്ഞാന സാക്ഷാത്കാരം, ആ ജ്ഞാനം നേടിയത് കൊണ്ട് അയാൾ എവിടേക്ക് എത്തിക്കും? പരിപൂർണതയിലേക്ക്, പൂർണ്ണതയിൽ എത്തിക്കും. ഒരു വ്യക്തിയുടെ പൂർണ്ണത എന്ന് പറയുന്നത് എന്താണ്? ഒരു വ്യക്തിയുടെ പൂർണ്ണത എന്ന് പറയുമ്പോൾ എന്താണ്? ആത്മസാക്ഷാത്കാരം നേടല്ലേ? ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് എന്ത് പറയാൻ പറ്റും? നമുക്ക് മനസ്സിലാവുന്ന രീതിയില് ആത്മസാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞാല് ജ്ഞാന സാക്ഷാത്കാരം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ എല്ലാം ഉള്ളിലിരിക്കുന്ന ഭഗവാൻ ഒന്ന് തന്നെയാണെന്നുള്ളത്. അതായത് നമുക്ക് എളുപ്പത്തിൽ സുഖവും ദുഃഖവും എല്ലാം ഒരേപോലെ കാണാം. സർവം കൃഷ്ണാർപ്പണം. ഒരേപോലെ ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമായി ജീവിക്കുക. ഓക്കെ. ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്തെന്നാണ് നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റാം? ഇന്നുകൂടി ഇന്നലെ ഞാൻ പറഞ്ഞതുണ്ടായിരുന്നു ഒരു എളുപ്പത്തില്. സർവചരാചരങ്ങളും ഒന്നാണെന്നുള്ള വിചാരം. അതിപ്പോ നമുക്ക് ക്ലാസ് കേട്ട് കുറച്ച് ദിവസം കഴിയുമ്പോ നമുക്ക് മനസ്സിലാവില്ല അതൊക്കെ. പക്ഷെ ആത്മസാക്ഷാത്കാരം നേടില്ലല്ലോ. ഭോക്താവും എല്ലാം ഭഗവാൻ തന്നെയാണ്. ആത്മസാക്ഷാത്കാരം നേടാന്ന് വെച്ചാൽ കാമക്രോധം കുറെ കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലെ? ആത്മസാക്ഷാത്കാരം, കാമക്രോധം മോഹം ഒഴിഞ്ഞ് പരിപൂർണതയിലേക്ക് ആത്മസാക്ഷാത്കാരം. അതെ, അതായത് ആത്മസാക്ഷാത്കാരം നേടാന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും എവിടെ നിന്ന് വന്നവരാണ്? ഭഗവാന്റെ അടുത്തുനിന്ന് വന്നവരാ അല്ലെ? ഭഗവാന്റെ അടുത്തുനിന്ന് നമ്മൾ വന്നവരാ. ഭഗവാന്റെ ലോകത്തുനിന്ന്, ഭഗവാന്റെ ലോകമാണ് നമ്മുടെ ലോകം, അവിടെ നിന്ന് വന്നവരാ. അപ്പൊ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞ എന്താണ്? ആത്മാവിന് അവിടേക്ക് തിരിച്ചു പോകാൻ സാധിക്കുക. നമ്മൾ ഇന്നലെ പറഞ്ഞു, നമ്മളൊരു വാടക വീട്ടിൽ നിന്നിട്ട് തിരിച്ചെപ്പോഴാണ് നമ്മളെ വീട്ടിലേക്ക് പോകണം അപ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുക. അതേപോലെ തന്നെയാണ് ആത്മാവിന്. ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞ ആത്മാവിനെ സംബന്ധിച്ച് എന്താണ്? ഇതൊരു വാടക വീടാണ്. ഇവിടെ നിന്ന് തിരിച്ച് എവിടേക്ക് പോകാം? ഭഗവാന്റെ അടുത്തേക്ക് പോകാം. അതിനാണ് നമ്മൾ എന്ത് പറയാ? ആത്മസാക്ഷാത്കാരം. നമുക്ക് മനസ്സിലാകാനായിട്ട് എളുപ്പത്തിൽ പറയാൻ പറ്റുമെന്ന് നമുക്ക് പറയാം. ആത്മസാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞാൽ തിരിച്ച് നമ്മൾ എവിടേക്ക് പോകണം? ഭഗവാന്റെ അടുത്തേക്ക് പോകണം. നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കണം. അപ്പൊ നമ്മള് അങ്ങോട്ട് തിരിച്ചു പോകാം. ആത്മാവിന് സാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞാൽ അത് അതിന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിഞ്ഞ് അത് അതിന്റെ സ്ഥലത്തേക്ക് തിരിച്ചു പോകാം. അതാണ് ആ പരിപൂർണതയിലെത്താന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സിലായോ? ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നു, അഥ ശ്രീകൃഷ്ണ നാമാതി നാഭാവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖൈഹി ജിഹ്വാതൗ സ്വയമേവ സ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമരൂപ ഗുണലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല.
ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമരൂപ ഗുണ ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഇപ്പൊ ഭക്തിരസാമൃത സിന്ധു ഒന്നാമത്തെ അധ്യായം 2:34 പറയുന്ന ഒരു ശ്ലോകമാണിത്. നമ്മളിത് പഠിക്കുന്ന പുസ്തകമാണ്, 3ാമത്തെ ലെവലിൽ നമ്മൾ പഠിക്കുന്നതാണിത്. അതായത് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭൗതികമായ മാലിന്യം നിറഞ്ഞതാണ്. ഭൗതിക മാലിന്യം നിറഞ്ഞതാണ് എന്ത്? നമ്മുടെ ഇന്ദ്രിയങ്ങള്. ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളുടെ സ്വഭാവം നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കില്ല. നമുക്ക് എങ്ങനെയാണ്? നമ്മളെ ഇന്ദ്രിയങ്ങളെല്ലാം മാലിന്യങ്ങൾ നിറഞ്ഞതാണ്, ഭൗതികമായ മാലിന്യങ്ങൾ. നമുക്ക് എന്തുണ്ട്? കാമ, ക്രോധ, ലോഭ, മോഹം, മത, മാത്സര്യം, അല്ലെ? മാത്സര്യ ബുദ്ധി, അസൂയ, ഇതൊക്കെ നമ്മളിലുള്ളതാണ്. ദേഷ്യം, ഇതൊക്കെ നമ്മളിലുള്ള. അപ്പൊ ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരിക്കലും എന്ത് സാധിക്കില്ല? ഭഗവാന്റെ നാമത്തെ കുറിച്ചോ രൂപത്തെ, ഗുണം, ലീലകളെ കുറിച്ചൊന്നും ഗ്രഹിക്കാനായിട്ട്, അതിന്റെ സ്വഭാവം ശരിയായ അർത്ഥത്തിൽ ഇതൊന്നും ഗ്രഹിക്കാൻ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും മനസ്സിലാവേണ്ടെന്ന്. പക്ഷെ അത് ശരിയായ രീതിയിൽ ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ എങ്ങനെ സാധിക്കും? ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമരൂപ ഗുണം ഇത്യാദികളെയും അറിയാൻ സാധിക്കും. അപ്പൊ നമ്മള് ഭഗവാന്റെ സേവനം ചെയ്യുക. ഭഗവത് സേവനം ചെയ്യുക എങ്ങനെയാണ്? ഭഗവാന്റെ നാമം ജപിക്കുക, ഭാഗവതം കേൾക്കുക, ഭാഗവതം വായിക്കുക, ഭഗവത്ഗീത കേൾക്കുക. ഇതൊക്കെ നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോ നമ്മൾ പോലും അറിയാതെ എന്ത് വരും? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിപൂർണത വരും. നമ്മുടെ ഇന്ദ്രിയങ്ങള് ശുദ്ധമാകും. നമ്മളല്ലാണ്ട് കരുതി കൂട്ടിയിട്ട് നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ ശുദ്ധമാക്കാൻ പറ്റില്ല. നമ്മൾ പഠിച്ചില്ല, ഇന്ദ്രിയങ്ങൾ എന്ത് വേണം? അതിനേക്കാളും കൂടുതലുള്ള സേവനത്തിൽ ഉപയോഗപ്പെടുത്തുക, അതായത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുക? നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് പരിപൂർണത വരും. അപ്പൊ നമുക്ക് ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെ കുറിച്ച് ഗ്രഹിക്കാൻ സാധിക്കും. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ എങ്ങനെയല്ല? പരിപൂർണരായിട്ടല്ല, നമ്മൾ പരിപൂർണത നേടിയിട്ടല്ല, പരിശുദ്ധരായിട്ടല്ല നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ട് പരിശുദ്ധരാകാണ് ചെയ്യുന്നത്. മനസ്സിലാക്കാതെ നമ്മൾ ഒരു കാര്യം നമ്മൾ കംപ്ലീറ്റ് ആയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇത് ചെയ്തുകൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്? പരിശുദ്ധി വരുന്നത്. ഇപ്പൊ നമ്മളൊരു ക്ലാസ്, ഇവിടെ നമ്മൾ ഭഗവത്ഗീത ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ആ ക്ലാസ് കേട്ട് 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 വരുമ്പോൾ നമുക്ക് തന്നെ മാറ്റങ്ങൾ വരും. നമ്മൾ അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ക്ലാസ് ശ്രദ്ധിച്ച് കേട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്താണ്? ആ കേട്ടുകൊണ്ടാണ് നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കുന്നത്? ഭഗവാനെ കുറിച്ച് എത്രത്തോളം നമ്മൾ കേൾക്കുന്നോ അത്രത്തോളം നമ്മൾ എന്ത് വന്നുകൊണ്ടിരിക്കും? പരിശുദ്ധരായിക്കൊണ്ടിരിക്കും, ഭഗവാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭൗതിക മാലിന്യങ്ങൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാന്റെ നാമരൂപ ഗുണലീലകളൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഭഗവത് സേവനം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിശുദ്ധി വരികയും ചെയ്യും. നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്ന് രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നു. പഠിക്കുന്നതാണ് നമ്മൾ വീണ്ടും. നാത്യശ്നതസ്തു യോഗോസ്തി നാചൈകാന്തമനശ്നതഃ നാചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. ഇനി അർജുനനോട് ഭഗവാൻ പറയാണ്, ഇപ്പൊ ഇത്രയും നേരം എന്തിനെ കുറിച്ചാ പറഞ്ഞത്? മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാ പറഞ്ഞത്, അല്ലെ? ഇനി ഭഗവാൻ പറയാണ്, മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ. എന്താ ഇവിടെ പറയണത്? വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അർജുനനോട് ഭഗവാൻ പറയാണ്, കുറെ ഭക്ഷിക്കുന്നവർക്ക്, കുറച്ച് ഭക്ഷിക്കുന്നവർക്ക്, കുറെ ഉറങ്ങുന്നവർക്ക്, കുറച്ച് ഉറങ്ങുന്നവർക്ക് ഒന്നും എന്ത് സാധിക്കില്ല? യോഗിയാവാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ നമ്മള് ഒരു യോഗി ആവണമെങ്കിൽ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം. ഇത് രണ്ടും കൂടി നിയന്ത്രിച്ചാലേ നിനക്ക് എന്ത് സാധിക്കുള്ള? ഒരാൾക്ക് യോഗി ആവാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനനോട്. പിന്നെ യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ സാധിക്കും. ഇനി എന്തിലൊക്കെ നിയന്ത്രണം വേണം? ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി, 4 കാര്യങ്ങൾ നിയന്ത്രണം പാലിക്കണം എന്ന് ഭഗവാൻ എടുത്തു പറയാണ്. എന്തൊക്കെയാണ്? ഭക്ഷണം നിയന്ത്രിക്കണം, ഉറക്കം നിയന്ത്രിക്കണം, വിഹാരങ്ങളെ നിയന്ത്രിക്കണം, നമ്മുടെ ലൈംഗികമായിട്ടുള്ള നമ്മുടെ ചിന്തകൾ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കണം. പിന്നെ പ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന കർമ്മം, പ്രവൃത്തികൾ നിയന്ത്രിക്കണം.
ഈ 4 കാര്യങ്ങളും നിയന്ത്രിച്ചാല് പാലിക്കുന്നവനാണ് എന്ത് സാധിക്കുക? സർവ്വ ദുഃഖങ്ങളെയും അകറ്റാൻ സാധിക്കുക. അപ്പൊ ആഹാരം, നിദ്ര, വിഹാരം, പ്രവർത്തികൾ ഇത് നിയന്ത്രിക്കുന്നവന് യോഗാ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളെയും അകറ്റാൻ സാധിക്കുമെന്നുള്ളത് ഭഗവാൻ ഇവിടെ പറയാണ്. യോ മാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ ഭഗവാൻ പറയുന്നു, എവിടെയും ഞാൻ കുടികൊള്ളുന്നുണ്ട്, എല്ലാറ്റിലും ഞാൻ കുടികൊള്ളുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നവന് ഒരിക്കലും ആരും നഷ്ടപ്പെടില്ല, ഭഗവാൻ നഷ്ടപ്പെടില്ല. മാത്രമല്ല ആ വ്യക്തിക്ക് ഭഗവാനും നഷ്ടപ്പെടില്ല, ഭഗവാന് അവനും നഷ്ടപ്പെടില്ല, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടപ്പെടില്ല. ഇപ്പൊ നമുക്കറിയാം അല്ലെ, ആരാണ്? പ്രഹ്ലാദകുമാരൻ. പ്രഹ്ലാദന്റെ അടുത്ത് ചോദിച്ചു, നിന്റെ ഭഗവാൻ എവിടെ, എല്ലാവിടെ ഉണ്ടെന്ന് വെച്ചപ്പോ എന്ത് പറഞ്ഞു? ഉണ്ട്, എല്ലാവിടെ എന്റെ ഭഗവാൻ ഉണ്ട്. അപ്പൊ ഒരു തൂണ് കാണിച്ചിട്ട് ചോദിച്ചു, ഈ തൂണിലുണ്ടോന്ന് വെച്ചപ്പോ പറഞ്ഞു, ഉവ്വ ഈ തൂണിലുണ്ടെന്ന്. അപ്പൊ എന്താ സംഭവിച്ചത്? ആ തൂണിൽ നിന്ന് ഭഗവാൻ വന്നു. അപ്പൊ എല്ലായിടവും ഭഗവാൻ ഉണ്ട്, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥ ഭക്തൻ. അങ്ങനെയുള്ള ഒരു ഭക്തന് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല, ആ ഭഗവാൻ ആരും നഷ്ടപ്പെടില്ല, ആ ഭക്തനും ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല എന്നിവിടെ ഭഗവാൻ പറയാണ്. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പോൾ ഇവിടെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി, നമ്മുടെ അവബോധം തന്നെ ഭഗവാനാണ്. ആ കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി ഭഗവാനെ എല്ലായിടം ദർശിക്കാനായിട്ട് സാധിക്കും, എല്ലാം ഭഗവാനിൽ അധിവസിക്കുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ ശക്തിയാണെന്ന് മനസ്സിലാക്കാനും, അത് ഓരോന്ന് കാണുമ്പോഴും ആരെ ഓർക്കും? ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടേയിരിക്കും. കാരണം എല്ലാതും ഈ ആത്മീയ ലോകത്തിലും ഭൗതിക ലോകത്തിലുള്ള എല്ലാതും ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്, എല്ലാം ഭഗവാന്റെ ശക്തിയാണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ആ വ്യക്തിക്ക് അത് ഓരോന്ന് കാണുമ്പോഴും ആരെ കുറിച്ച് ബോധവാനായിരിക്കും? ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കും. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല, കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല, എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇത് നമുക്ക് കൃഷ്ണാവബോധത്തോടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രേമാഞ്ജനച്യുതിത ഭക്തി വിലോചനേന സന്താ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. എന്താ പറഞ്ഞ? ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്ത ഹൃദയത്തിലത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദരമായ രൂപത്തിൽ അവിടെ നിന്ന് വാഴുന്നത്. ഇവിടെ പറയുന്നു, ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ഞാൻ ഭജിക്കാണ്. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആരിയിരിക്കുന്നത്? ഭഗവാൻ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ വാഴുന്നത്. ഇത് കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഹരേ കൃഷ്ണ. ബ്രഹ്മസംഹിതയിൽ അല്ലെ, ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ്, ഭഗവാന് ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ്. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആ ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ആര് സ്തുതിക്കാണ്? ഇവിടെ ബ്രഹ്മാവ് സ്തുതിക്കാണ്. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആരിയിരിക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത്. എങ്ങനെ? ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ വാഴുന്നു. അപ്പൊ ഭക്തരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ എപ്പോഴും ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ പറയുന്നത്? മനസ്സിനെ നിയന്ത്രിക്കാനാണ് ഭഗവാൻ മെയിനായിട്ട് പറഞ്ഞത് അല്ലെ. അർജുനൻ പറയുന്നു, ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, കൃഷ്ണ എന്താ പറയുന്നത്? ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവദ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ് കൃഷ്ണ, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ കൃഷ്ണനോട് അർജുനൻ പറയാണ്, എന്താണ് പറയണത്? മനസ്സെന്ന് പറയുന്നത് ചഞ്ചലമായിട്ടുള്ളതാണ്, പ്രക്ഷുബ്ധമായിട്ടുള്ളതാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് മനസ്സ്.
അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമാണ് എന്ത്? മനസ്സിനെ പിടിച്ചു നിർത്താൻ എന്നാണ് ആര് പറയണത്? അർജുനൻ പറയാണ് മനസ്സിനെ പിടിച്ചു നിർത്താന്ന് പറയുന്നത് എളുപ്പമല്ല, വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമാണ് മനസ്സിനെ പിടിച്ചു നിർത്തുക. അത് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണെന്നാണ് ആര് പറയണത്? അർജുനൻ പറയുന്നത്. ആരാണ് പറയുന്നത്? അർജുനൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവിന്റെ കുറെ പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലതരത്തിലുള്ള പരീക്ഷകളില് അത്ര ദൃഢനിശ്ചയത്തോടു കൂടി വിജയിച്ച വ്യക്തിയാണ് അർജുനൻ. ആ അർജുനനാണ് പറയണത് മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണെന്ന്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത് അർജുനനോട്? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ നിർനിഗ്രഹം ജലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, മഹാബാഹുവായ കുന്തിപുത്ര, ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ്. അസ്ഥിരമായ മനസ്സിനെ അടക്കാന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്താണ് പറഞ്ഞത്? അഭ്യാസേനത്തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത. എന്താ പറഞ്ഞത്? അഭ്യാസത്തിലൂടെ, യുക്തമായ പരിശീലനത്തിലൂടെ, നിനക്ക് നിരന്തരം പരിശീലനം ചെയ്തുകൊണ്ടും നിസ്സംഗത കൊണ്ടും നിനക്ക് എന്ത് സാധിക്കും? നിനക്കത് സാധിക്കും. അതായത് വൈരാഗ്യം കൊണ്ട്. അതായത് നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ ആ കാര്യം ചെയ്യുന്നു എന്നല്ലാതെ അതിനോട് അറ്റാച്ച്മെന്റ് ഇല്ലാതെ ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? നിനക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ പറയാണ്, മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പറഞ്ഞത് നീ ശരി തന്നെയാണ്. പക്ഷെ യുക്തമായ പരിശീലനം കൊണ്ടും അതുപോലെ തന്നെ നിസ്സംഗത കൊണ്ടും അത് സാധിക്കുമെന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അർജുനൻ ഓരോ കാര്യങ്ങള് ഭഗവാന്റെ അടുത്ത് പറയുമ്പോ ഭഗവാൻ അത് കറക്റ്റ് പറഞ്ഞു കൊടുക്കാണ്. ഇങ്ങനെ ചെയ്താൽ നിനക്ക് ഇത് സാധിക്കും. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ പറയാണ്, മനസ്സിനെ നിയന്ത്രിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു? പറ്റും. എങ്ങനെ? നിരന്തരം പരിശീലനം ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ളത് ഭഗവാൻ അർജുനനോട് പറഞ്ഞു. അപ്പൊ അടുത്തത് ഭഗവാൻ എന്താ അർജുനൻ എന്താ ചോദിക്കുന്നത്? ഇതിൽ പറഞ്ഞിട്ടില്ല ആ ശ്ലോകം, ഞാൻ വായിക്കാം. അർജുനൻ ചോദിക്കാണ്, അർജുന ഉവാച അയതി ശ്രദ്ധയോപേതോ യോഗാചലിത മാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധിം കാങ്കതീം കൃഷ്ണ ഗച്ഛതി. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, ഇപ്പൊ ശരി മനസ്സിനൊക്കെ നിയന്ത്രിച്ചു, ഇപ്പൊ ഭഗവാൻ പറഞ്ഞ പോലെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് നമ്മള് മുഴുവനാക്കാൻ സാധിച്ചില്ല. അർജുനൻ ചോദിക്കുകയാണ്, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്താണ്? ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതികൾ കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? രണ്ട് കാര്യങ്ങളാണ് അർജുനൻ അവിടെ ചോദിക്കുന്നത്. ഒന്ന്, ഈ പറഞ്ഞ പോലെ മനസ്സിനൊക്കെ നിയന്ത്രിച്ചു, എന്ത് ചെയ്തു? ഭഗവത്ഗീത പഠിച്ചു, ഭാഗവതം പഠിച്ചു, ഇതൊക്കെ ചെയ്തു ഇതൊക്കെ നാമം ജപിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ കുറെ നാള് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കുറച്ചെത്തിയപ്പോ നമുക്ക് നമ്മുടെ അതെന്ത് സാധിച്ചില്ല? ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. അപ്പൊ മറ്റത് തുടക്കക്കാര്, നമ്മളെ പോലുള്ളവര്. മറ്റേത് എന്താണ്? കുറെ മുന്നിലോട്ട് പോയിട്ട് അവർക്ക് എന്ത് സംഭവിച്ചു? വീഴ്ച സംഭവിച്ചു. അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും? ഈ രണ്ട് കൂട്ടരെ കുറിച്ചാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അതായത് ഭഗവാൻ പറഞ്ഞ പോലെയൊക്കെ ഇതൊക്കെ ചെയ്തിട്ട് ഇത് മുഴുവനാക്കാൻ സാധിച്ചില്ല, ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കാതെ വരുമ്പോ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും എന്നാണ് ഇവിടെ ആര് സംശയം ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് സംശയം ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? 40ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണ കൃത് കശ്ചിത് ദുർഗതീം താത ഗച്ഛതി. ഭഗവാൻ പറയാണ്, മംഗളകരമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഒരിക്കലും ഈ ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും ഒരിക്കലും എന്തുണ്ടാവില്ല? നാശമുണ്ടാവില്ല. നന്മ ചെയ്യുന്നവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ദുർഗതി സംഭവിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. എന്നിട്ട് ഭഗവാൻ എന്താ പറഞ്ഞത്? അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു തരാണ്, പ്രാപ്യ പുണ്യാകൃതാം ലോക അനുഷ്ഠിത ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ.
അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്ന ആൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. ഇപ്പൊ പരാജയം അടഞ്ഞു, നമുക്ക് കുറെ നമ്മൾ ചെയ്തു, പിന്നെ നമുക്ക് പരാജയം സംഭവിച്ചു കഴിഞ്ഞാല് അവർക്ക് എന്താ സംഭവിക്കുക? അവർ ആദ്യം തന്നെ നമ്മൾ കുറെ പുണ്യം ചെയ്തു അല്ലെ, നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചു, ഭാഗവതം കേട്ടു, ഭഗവത്ഗീത പഠിച്ചു, ഇതൊക്കെ ശരിക്കും എന്താണ്? പുണ്യകാര്യങ്ങളാണ് നമ്മൾ ചെയ്തത്, നല്ല പ്രവർത്തികൾ. കാരണം ഭഗവാനെ കുറിച്ച് അറിയാനാണ് നമ്മൾ ശ്രമിച്ചത്. അപ്പൊ നമുക്ക് ആദ്യം ആ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ നമ്മൾ എവിടെ പോകും? പുണ്യലോകത്തിൽ പോകും. പുണ്യമായി, അതായത് നമ്മുടെ പുണ്യം അനുഭവിക്കാൻ ഏത് ലോകമാണ്? പുണ്യലോകം, സ്വർഗലോകം. സ്വർഗലോകത്തിൽ പോകും. ആ സ്വർഗലോകത്തിൽ പോയിട്ട് നമ്മൾ അതിന്റെ ഫലങ്ങൾ അനുഭവിക്കണം. ആ ഫലങ്ങൾ അനുഭവിച്ച് പുണ്യഫലങ്ങളൊക്കെ അനുഭവിച്ച് കഴിയുമ്പോൾ അവിടെ ബാലൻസ് 0 ആകും. നമ്മളെ പുണ്യഫലങ്ങളൊക്കെ അനുഭവിച്ച് നമ്മൾ കഴിയുമ്പോൾ വീണ്ടും നമ്മൾ എവിടെ വന്ന് ജന്മമെടുക്കും? ഈ ഭൂമിയിൽ വന്ന് ജന്മമെടുക്കും. അപ്പൊ നമ്മള് ചെയ്ത പുണ്യഫലം അനുഭവിക്കാൻ നമ്മൾ എവിടെ പോകും? സ്വർഗത്തിൽ പോകും. അത് കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ അതൊക്കെ അനുഭവിച്ച് കഴിയും. അനേക സംവത്സരങ്ങൾ അവിടെ നമ്മൾ കഴിയും, നമ്മുടെ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ വീണ്ടും എവിടെ വന്ന് ജന്മമെടുക്കും? ഭൂമിയിൽ വന്ന് ജന്മമെടുക്കും. ഭൂമിയിൽ വന്ന് ജന്മം എടുത്തിട്ട് എങ്ങനത്തെ കുടുംബങ്ങളിലായിരിക്കും നമ്മൾ ജനിക്കുന്നത്? കൃഷ്ണാവബോധമുള്ള ധർമ്മബോധമുള്ള കുടുംബങ്ങളില്, വൈഷ്ണവ കുടുംബത്തില്, ബ്രാഹ്മണന്റെ കുടുംബത്തില്, കുലശ്രേഷ്ഠതയുള്ള ധനാഢ്യന്റെ കുടുംബത്തില് ഒക്കെ ജന്മം എടുത്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? വീണ്ടും നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സ്വയം നമുക്ക് ഉയർന്നു വരാനുള്ള അവസരം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഒരിക്കലും എന്ത് സംഭവിക്കില്ല? ഇതിലൊന്നും നഷ്ടം ഒരു ദിവസം നമ്മൾ ചെയ്താലും നമുക്ക് അതിന്റെ ഗുണം നമുക്ക് ഉണ്ടാകും എന്നുള്ളത് നമുക്ക് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തരാണ്. ഇനി വേറൊരു രണ്ടും ചോദിച്ചില്ല. ഇനി യോഗത്തില് അതീന്ദ്രിയ യോഗികളെ കുറിച്ച് ചോദിച്ചു, അത് ഇതിൽ പറഞ്ഞിട്ടില്ല, അതുകൂടി പറയാം. അവരെങ്ങനെ ചെയ്യും? അവര് അഭിജ്ഞരായിട്ടുള്ള അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറക്കും. അത്തരത്തിലുള്ളവര് ഒത്തിരിയും കൂടി ഉയർന്ന യോഗികളുടെ കുലത്തിൽ, അതായത് ഗോസ്വാമി കുടുംബങ്ങള്, അതായത് നമ്മളെ ബ്രാഹ്മണരെ പോലത്തെ അത്രയും ശ്രേഷ്ഠരായിട്ടുള്ള കുടുംബങ്ങളാണ് ഗോസ്വാമിമാരുടെ കുടുംബങ്ങള്. അത്തരത്തിലുള്ള കുടുംബങ്ങളിൽ ജനിച്ചുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യും? അവർക്ക് ആ കുട്ടിക്കാലം മുതൽക്ക് തന്നെ അവർക്ക് എന്ത് സാധിക്കും? ഭക്തിയിൽ ഉയർന്നു വരാനായിട്ട് സാധിക്കും. അപ്പൊ 2 തരത്തില്, ഒന്ന് ഈ കുറച്ച്, അതായത് അധികം തുടക്കക്കാരെ സംബന്ധിച്ച് കുറച്ച് എത്തി, പിന്നെ നമ്മളത് നിർത്തി. അപ്പൊ അങ്ങനെയുള്ളവരെന്താണ്? ആ ചെയ്തതിന്റെ ഫലം. ഇപ്പൊ നമ്മൾ ഒരു ദിവസം ഭഗവത്ഗീത കേട്ടാല് ആ പുണ്യം അനുഭവിക്കാൻ നമ്മൾ എവിടെ പോകും? സ്വർഗലോകത്തിൽ പോകും. അത് അനുഭവിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചെവിടെ വന്ന് ജന്മം എടുക്കും? ഭൂമിയിൽ വന്ന് ജന്മം എടുക്കും. എന്നിട്ട് നമ്മൾ പിന്നെ ആ ജന്മം എടുക്കുമ്പോ നമുക്ക് എന്താ ശരിക്കും? നമ്മൾ എങ്ങനത്തെ കുടുംബത്തിലാ? ധർമ്മബോധമുള്ളവരുടെ കുടുംബത്തില്, ധനാഢ്യരുടെ കുടുംബത്തില്, വൈഷ്ണവരുടെ കുടുംബത്തില്, ബ്രാഹ്മണരുടെ കുലത്തിലായിരിക്കും നമ്മള് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെ നിന്നുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? വീണ്ടും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടുന്നതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇനി പറയുന്നു, യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്ന് പറയാണ് ഭഗവാൻ. യോഗിനാമഭി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മദഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടു കൂടി എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവനാണ് ആര്? എല്ലാ യോഗികളെയും വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. അങ്ങനെയുള്ളവരാണ് ദൃഢതമമായിട്ട് യോഗത്തില് ബന്ധപ്പെട്ടിരിക്കുന്നവനപ്പോ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ഭഗവാന്റെ അഭിപ്രായം. എപ്പോഴും ഭഗവാനിൽ വിശ്വാസത്തോടു കൂടി ഭഗവാനിൽ തന്നെ നിലകൊള്ളുന്നു, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരാണ് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്നിവിടെ ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. പിന്നെ നമ്മൾ രാവിലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലത്തെ ക്ലാസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു ഭാഗവതത്തില്. അതില് ഓർമ്മയുണ്ടോ പറഞ്ഞത്? നമ്മള് മഹർ ലോകത്ത് പോണതിനെ കുറിച്ചൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ടോ? കേട്ടിരുന്നോ? കേട്ടിരുന്നു. അതാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത്, നമ്മൾ പുണ്യലോകത്തിലേക്ക് പോണ കാര്യങ്ങൾ പറഞ്ഞില്ലേ. കാരണം ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങളെല്ലാം എന്താണ്? ശ്രേഷ്ഠ ലോകങ്ങളാണ്. അപ്പൊ നമ്മള് ഇപ്പൊ ആ നമ്മുടെ തോതനുസരിച്ചാണ് നമുക്ക് സാധിക്കുന്നത്. ഇപ്പൊ നമ്മളെ പോലുള്ളവര് പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ നമ്മൾ എവിടെ പോകുന്നു? സ്വർഗത്തിൽ പോകുന്നു. ഇപ്പൊ യോഗികളാണെങ്കിൽ അതിന്റെ മുകളിലുള്ള ലോകങ്ങള്, ആ ലോകങ്ങളിലേക്ക് ഇങ്ങനെ പോകും. അപ്പൊ ഓരോരുത്തരും അവരുടെ ആ ലോകത്ത് പോയിട്ട് അത് അനുഭവിച്ചിട്ട് വീണ്ടും എവിടേക്ക് വരണം? നമ്മൾ ജന്മം എടുക്കാനായിട്ട് എവിടേക്ക് വരും? ഭൂമിയിലേക്ക് വരും. നമ്മളെ ബാക്കി അല്ലാതെ അനുഭവിക്കുന്ന എവിടെയാണ്?
ഭൂമിയിലാണ് അനുഭവിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പൊ ഇത്രയും പറഞ്ഞതിൽ വല്ല സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ഭക്തിയോഗം നമ്മൾ നാമജപത്തെ കുറിച്ച് ഇന്ന് പറയാന്ന് പറഞ്ഞില്ല, അതാണെന്ന് ഭക്തിയോഗ. അപ്പോ നമ്മൾക്കറിയാം 4 യുഗങ്ങൾ നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തിൽ നമ്മൾ പറഞ്ഞു ധ്യാനത്തിലൂടെ സാക്ഷാത്കാരം നേടുന്നു, ത്രേതായുഗത്തില് യജ്ഞത്തിലൂടെ നേടുന്നു, ദ്വാപരയുഗത്തില് വിഗ്രഹാരാധനയിലൂടെ നേടുന്നു, കലിയുഗത്തില് നാമജപത്തിലൂടെ ഹരിനാമ സങ്കീർത്തനത്തിലൂടെ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞു. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഹരിനാമ സങ്കീർത്തനമാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ സത്യയുഗമാണോ കൃതയുഗം എന്ന് പറയുന്നത്? അതെ അതെ, കൃതയുഗം കേട്ടോ, സത്യയുഗം. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോർനാസ്തൈവ നാസ്തൈവ നാസ്തൈവ ഗതിരന്യതേ. നമുക്ക് പറയുന്നു ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോർ നാസ്തൈവ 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 ഗതിരന്യതേ. കലിയുഗത്തില് ഹരിയുടെ നാമം ജപിക്കാന്നല്ലാതെ വേറൊരു വഴിയില്ല, വേറൊരു വഴിയില്ല, വേറൊരു വഴിയില്ല എന്നാണ് പറയുന്നത്. നമ്മളെ എന്ത് പറയുന്നത്? കലിയുഗത്തില് ഭഗവാന്റെ നാമം ജപിക്കാന്നല്ലാതെ നമുക്ക് വേറെ ഒരു വഴിയില്ല എന്നാണ് പറയുന്നത്. എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കാന്നുള്ളതാണ് മെയിൻ ആയിട്ട് നമുക്ക് കലിയുഗത്തില് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് ഭക്തിയോഗമാണ് മറ്റുള്ള യോഗകൾ എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമാണെന്ന് പറയാനായിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്ന ഒരു പിക്ചറാണ്. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ലിഫ്റ്റിൽ കയറി പോകുന്ന പോലെയാണ്. അതിൽ കയറി ഒരു സ്വിച്ച് ഇട്ടാൽ നമ്മൾ നേരെ മുകളിലേക്ക് എത്തും. പക്ഷെ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ എന്താണ്? നമ്മൾ ക്ഷീണിക്കും, അവശതയാവും, ചിലപ്പോൾ നമ്മൾ ഇരിക്കും, ചിലപ്പോൾ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തണമെന്നില്ല. അതേപോലെയാണ് മറ്റുള്ള എല്ലാത്തിന്റെ ലക്ഷ്യം എവിടേക്ക് എത്തും? എല്ലാത്തിന്റെ ലക്ഷ്യം ലാസ്റ്റ് ഭക്തിയോഗയാണ്. ഇപ്പൊ നമ്മുടെ കർമ്മയോഗവും ജ്ഞാനയോഗവും എല്ലാതും നമ്മളെ കൊണ്ടെത്തിക്കുന്ന എവിടേക്ക് തന്നെയാണ്? ഭക്തിയോഗയിലേക്കാണ്. പക്ഷെ ഭക്തിയോഗം ഡയറക്റ്റ് ഭഗവാനായിട്ടുള്ള കണക്ഷനാണ്. അപ്പൊ ഭക്തിയോഗത്തിലൂടെ ഡയറക്റ്റ് എൻട്രിയാണ്. മറ്റുള്ളതിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കുറച്ച് സമയം എടുക്കും, ചിലപ്പോൾ നമ്മൾ എത്താതിരിക്കാം. പക്ഷെ ഏറ്റവും നല്ലത് ഏതാണ്? എപ്പോഴും ഭക്തിയോഗം, നേരെ ഭഗവാനെ സേവനം ചെയ്യുന്നതാണ്. ഇനി ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് ചൈതന്യ മഹാപ്രഭു കലിയുഗത്തില് 500 വർഷങ്ങൾക്ക് മുമ്പ് കലിയുഗത്തിൽ അവതരിച്ച് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചതാണ് ആര്? ചൈതന്യ മഹാപ്രഭു. ഭഗവാന്റെ രഹസ്യ അവതാരമാണ്. ഒരു ഭക്തന്റെ മനോഭാവം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും ജനങ്ങളെ പഠിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഭഗവാൻ ആരായിട്ട് അവതരിച്ചത്? ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ചത്. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. നാരായണ സംഹിതയിൽ പറയുന്നു, കലിയുഗത്തിൽ എല്ലാവരും എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ ആ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം എന്നാണ് നാരായണ സംഹിതയില് പറയുന്നത്. എല്ലാ വേദ സാഹിത്യങ്ങളുടെയും തെരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ ഗംഭീരമായൊരു രീതി കണ്ടെത്താൻ സാധിക്കില്ല. മതത്തിന്റെ ഗംഭീരമായൊരു രീതി കണ്ടെത്താൻ കഴിയില്ല. അപ്പോ കലിസന്തോപനിഷത്തിൽ പറയുന്നു, എല്ലാ വേദ സാഹിത്യങ്ങൾ തെരഞ്ഞാലും ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ കലിയുഗത്തിൽ ഇതിനേക്കാളും ഗംഭീരമായിട്ടുള്ള ഒരു രീതി നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല എന്ന് കലിസന്തോപനിഷത്തിൽ പറയുന്നു. ശ്രീമദ് ഭാഗവതം 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാം ശ്ലോകത്തിൽ പറയുന്നു, എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ യുഗത്തിൽ നല്ലൊരു ഗുണം ഇപ്പോഴും ഉണ്ട്. എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തനാവാനും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടാനും സാധിക്കും. അപ്പോൾ കലിയുഗത്തിൽ കുറെ തെറ്റുകളുണ്ട്. കലിയുഗം എന്ന് പറഞ്ഞാൽ കലിയുടെ യുഗമാണ് അല്ലെ, അത്രയും കാപ്പട്യങ്ങൾ നിറഞ്ഞ യുഗമാണ്. പക്ഷേ അതിലുള്ള ഒരു ഗുണം എന്താണ്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഈ ഭൗതികത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമെന്ന് ശ്രീമദ് ഭാഗവതം 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാം ശ്ലോകത്തിൽ പറയുന്നു. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് 10-ാം അധ്യായം 25-ാം ശ്ലോകത്തില്, യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ ഭഗവാൻ ആരാണ്? തിരുനാമ ജപമാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ യജ്ഞങ്ങളില് ഭഗവാൻ തിരുനാമ ജപമാണ്. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. പിന്നെ ശിക്ഷാഷ്ടകത്തില്, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ 8 ശ്ലോകങ്ങളാണ്. അതില് ശിക്ഷാഷ്ടകത്തില് ഭഗവാൻ പറയുന്നു, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങേക്ക്
കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളല്ല. അപ്പൊ പറയുന്നത് ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ എല്ലാ കഴിവുകളും എന്തിലുണ്ട്? ഭഗവാന്റെ നാമത്തിലുണ്ട്. കൃഷ്ണ, ഗോവിന്ദ എന്ന് പറഞ്ഞ ഭഗവാന്റെ കുറെ നാമങ്ങൾ. അപ്പൊ ഭഗവാന്റെ നാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എല്ലാ കഴിവുകളും ആ നാമത്തിലുണ്ട്. ഇനി നാമം ജപിക്കുമ്പോൾ എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്ന് പറയാണ്. ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? പഞ്ചതത്വ മന്ത്രം. ആ പഞ്ചതത്വ മന്ത്രം ചൊല്ലിയിട്ട് വേണം നമ്മൾ നാമം ജപിക്കാൻ. ഏതാണ് പഞ്ചതത്വ മന്ത്രം? ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു, ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാല് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. നിത്യാനന്ദൻ എന്ന് പറഞ്ഞാല് ബലരാമനാണ്. അദ്വൈതാചാര്യൻ എന്ന് പറഞ്ഞാല് മഹാദേവനും വിഷ്ണുവിന്റെയും കൂടിയുള്ള അവതാരമാണ്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ്. ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. ഈ 5 പേരെ നമ്മൾ പ്രണാമം ചെയ്തുകൊണ്ടാണ് നാമം ജപിക്കാനായിട്ട് നമ്മൾ തുടങ്ങുന്നത്. ഒരു ദിവസം ഫസ്റ്റ് തുടങ്ങുമ്പോൾ ഇവരെ ചൊല്ലിക്കൊണ്ട് നമ്മൾ പ്രണാമം ചെയ്തുകൊണ്ട് ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും നമ്മൾ ഇത് ചൊല്ലിയിട്ടാണ് തുടങ്ങുന്നത്. 5 ഗുരുക്കന്മാരാണ് ഇവര്. മഹാമന്ത്രം ചൊല്ലുന്നതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മന്ത്രം ശ്രവിക്കുക. അതായത് നമുക്ക് കേൾക്കാൻ പാകത്തിൽ നമ്മൾ മന്ത്രം ചൊല്ലണം. നമ്മൾ മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ കേട്ടുകൊണ്ട് നമ്മൾ ജപിക്കണം. നമുക്ക് ശ്രദ്ധ പോകില്ല, അപ്പൊ ശ്രദ്ധ കിട്ടും. ഓരോ പേരും വ്യക്തമായിട്ട് ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് ഉച്ചരിക്കണം. അപ്പൊ ഓരോന്നും വ്യക്തമായിട്ട് നമ്മൾ ഉച്ചരിക്കണം. ആദരവോടെ ഭക്തിയോടെ നമ്മൾ നാമം ജപിക്കണം. നാമം ജപിക്കുമ്പോൾ ആദരവോടെ ജപിക്കണം. ഭക്തി നമ്മൾ നാമം ജപിക്കുമ്പോൾ ഭഗവാൻ നമ്മളടുത്ത് വന്ന് നിൽക്കും. ഭഗവാൻ നമ്മളെ നാവിന്മേൽ നൃത്തം വെക്കുന്ന പറയും. ഭഗവാനും രാധാറാണിയും നാവിന്മേൽ നൃത്തം വെക്കുന്ന പറയും ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ. അപ്പൊ ആദരവോട് കൂടി ഭക്തിയോട് കൂടി നാമം ജപിക്കണം. നിങ്ങൾക്ക് ഏത് സ്ഥലത്തും ജപം ചെയ്യാം. ഇരുന്നു കൊണ്ടോ നടന്നുകൊണ്ടോ ഏത് ദിശയെ അഭിമുഖീകരിച്ചുകൊണ്ടും ജപം ചെയ്യാം. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞില്ല, ഇത് വേദമന്ത്രത്തിൽ നിന്ന് റിലീസ് ചെയ്തതാണ്. അപ്പൊ വേദമന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ഹരേ രാമ മന്ത്രത്തിന്റെ നിബന്ധനകൾ ഒന്നും എന്തിനില്ല? ഹരേ കൃഷ്ണ മന്ത്രത്തിനില്ല. അതുകൊണ്ട് നമുക്ക് ഏത് സ്ഥലത്ത് ഇരുന്നു കൊണ്ടോ നടന്നുകൊണ്ടോ ഏത് ദിശയെ അഭിമുഖീകരിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നാമം ജപിക്കാനായിട്ട് സാധിക്കും. എപ്പ വേണമെങ്കിലും നമുക്ക് മഹാമന്ത്രം ചൊല്ലാനായിട്ട് സാധിക്കും. പക്ഷെ ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രം ചൊല്ലുന്നത് ശുപാർശിക്കുന്നു. എപ്പോ വേണമെങ്കിലും ചൊല്ലാം. പക്ഷെ ഏറ്റവും നല്ലത് എപ്പോഴും എന്താണ്? രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലുന്നതാണ് ഇത്തിരി കൂടി ഫലം കൂടുതലെന്ന് പറയുന്നു. കുളിക്കുന്നതിന് മുമ്പോ ശേഷമോ നമുക്ക് നാമം ജപിക്കാം. അപ്പം നമുക്ക് കുളിച്ചിട്ട് തന്നെ വന്നിരുന്ന് ജപിക്കണം നിർബന്ധമില്ല. കൈയും കാലും മുഖം കഴുകിയിരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നാമം ജപിക്കാനായിട്ട് തുടങ്ങാൻ സാധിക്കും. എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. അപ്പൊ നാമം ജപിക്കുമ്പോൾ എണ്ണം വെച്ച് ചെയ്യണം. അതായത് 108 മുത്തുള്ള ഒരു മാലയിലാണ് നമ്മൾ മഹാമന്ത്രം ചെല്ലുന്നത്. അപ്പൊ ഓരോ മുത്തുമലും പിടിച്ച് എണ്ണിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തു പോകുന്നത്? നാമം ജപിക്കുന്നത്. അപ്പൊ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആയാൽ നമുക്കറിയാം 108 മുത്തുമല് നമ്മൾ മഹാമന്ത്രം ജപിച്ചു. അപ്പൊ അതുകൊണ്ട് എണ്ണം വെച്ചിട്ട് ചൊല്ലുന്നതാണ് ശുപാർശ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. അപ്പൊ ഒരു ദിവസം നമ്മൾ എത്ര തവണയെങ്കിലും ജപിക്കണം? 108 തവണയെങ്കിലും മഹാമന്ത്രം ജപിക്കണം. മന്ത്രം എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇനി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്? മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലരുത്. ഇപ്പൊ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് നിർത്താതെ ഹരേ രാമ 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 ഹരേ ഹരേ അതും കൂടി പറഞ്ഞാലേ ആ മന്ത്രം മുഴുവനാകുന്നുള്ളൂ. അപ്പൊ ഒരു ഭാഗം മാത്രം ചൊല്ലാൻ പാടില്ല. ജപമാലയിലെ കൃഷ്ണ മുത്തിൽ മന്ത്രം ചൊല്ലരുത്. അപ്പൊ ജപമാല നമ്മൾ നോക്കുമ്പോൾ അതിലൊരു മുത്ത് മാത്രം ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. ആ മുത്ത് ഗുരുമുത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ഗുരുമുത്ത്. ആ മുത്തുമലി പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ പാടില്ല. അതുമലി പിടിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പഞ്ചതത്വ മന്ത്രം ചൊല്ലുന്നത്. പഞ്ചതത്വ മന്ത്രം ചൊല്ലുമ്പോൾ ആ ഒറ്റ മുത്തുമ പിടിച്ചിട്ട് ചൊല്ലും. ബാക്കി മറ്റു മന്ത്രങ്ങള് ആ ഓരോ മുത്തുമലി പിടിച്ചാണ് ചൊല്ലിപ്പോകുന്നത്. പുസ്തകം വായിച്ചുകൊണ്ടോ പത്രം വായിച്ചുകൊണ്ടോ മന്ത്രം ചൊല്ലാൻ പാടില്ല. TV കണ്ടുകൊണ്ട് മൊബൈൽ നോക്കിക്കൊണ്ടൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്? മഹാമന്ത്രം ചൊല്ലരുത്. ഇനി നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നത്? മനസ്സമാധാനം. ഫസ്റ്റ് എന്താണ് പറയുന്നത്? മനസ്സമാധാനം. നമുക്ക് നാമം ജപിക്കുമ്പോൾ മനസ്സമാധാനം ഉണ്ടാവും. യഥാർത്ഥ സന്തോഷം അനുഭവിക്കാൻ നമുക്ക് സാധിക്കും.
പിന്നെ ജ്ഞാനോദയം, ജ്ഞാനത്തിന്റെ ഉദയം. നമുക്ക് ജ്ഞാനം നേടിയാലാണ് നമുക്ക് ആരാവുക, നമുക്ക് ഭക്തിയിലേക്ക് കടക്കാൻ സാധിക്കും. അപ്പോൾ ജ്ഞാനോദയം നമുക്ക് ഉണ്ടാകും. പിന്നെ ഒറ്റയ്ക്കിരുന്നും കൂട്ടായിട്ടും നമുക്ക് നാമം ജപിക്കാം. എങ്ങനെ വേണമെങ്കിലും എവിടേക്ക് വേണമെങ്കിലും ഇരുന്നിട്ട് നാമം ജപിക്കാം. പുസ്തകം വായിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല. ഇത് ഒരുമിച്ചിരുന്ന് ചെയ്യുമ്പോൾ അത് കീർത്തനം. പിന്നെ ഉത്കണ്ഠയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. നമുക്ക് ഉത്കണ്ഠകളൊന്നും ഇല്ലാതാകും. നാമജപം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തില്ലാണ്ടാവും, ഉത്കണ്ഠകള് ഇല്ലാതായി മാറും നമ്മൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപേശ്ച കൃപാ സിന്ധോപ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരു പ്രാമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നിപ്പോ പറഞ്ഞത് 6ാമത്തെ അധ്യായം ധ്യാനയോഗം. അപ്പൊ നമ്മൾ എന്തിനെ കുറിച്ച് ഇതിൽ പറയണ മെയിൻ ആയിട്ട് ഭഗവാൻ അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ അതുകൊണ്ട് പറയുന്നുണ്ട്, ഈ കലിയുഗത്തിൽ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്. കൃഷ്ണാവബോധത്തോടുള്ള കർമ്മയോഗം തന്നെയാണ് ശ്രേഷ്ഠമായതെന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ ചോദിക്കുന്നുണ്ട്, സന്യാസി യോഗി ആരാണ് ശ്രേഷ്ഠൻ എന്ന് ചോദിച്ചു അല്ലെ. അപ്പൊ പറഞ്ഞെന്താണ്, കർമ്മ നിർവഹിക്കുന്നവനാണ് യഥാർത്ഥ സന്യാസി. കർമ്മത്തിന്റെ ഫലത്തില് ആസക്തി ഇല്ലാതെ കർമ്മ നിർവഹിക്കുന്നവനാണ് ആര്, യഥാർത്ഥ സന്യാസിയും യോഗിയും എന്ന് പറയണം. അല്ലാതെ കർമ്മം ഉപേക്ഷിക്കുന്നതല്ല എന്നുള്ളതും പറഞ്ഞു. അപ്പൊ എന്താണ് യോഗം? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് എന്ത് പറയണത്, യോഗം എന്ന് പറയണത്. അപ്പൊ യോഗ പലതരത്തില് മാർഗത്തിലൂടെ നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാൻ സാധിക്കും. കർമ്മത്തിലൂടെ, കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, അഷ്ടാംഗ യോഗം, എല്ലാതും എന്താണ് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാനുള്ള പലതരത്തിലുള്ള യോഗ മാർഗങ്ങളാണ്. പിന്നെ പറഞ്ഞു മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ. നമ്മുടെ മനസ്സ് നമ്മുടെ ഉറ്റ മിത്രവുമായിരിക്കാം ശത്രുവുമായിരിക്കാം. നിയന്ത്രിക്കാൻ സാധിച്ച മിത്രമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ശത്രുവായിരിക്കും മനസ്സ് എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് വേണം, ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ട് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. മനസ്സിനെ നിയന്ത്രിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെ കണ്ടു? സുഖം വന്നാലും ദുഃഖം വന്നാലും ചൂട് വന്നാലും തണുപ്പ് വന്നാലും മാനിച്ചാലും അപമാനിച്ചാലും എല്ലാം ഒരേപോലെ തന്നെയായിരിക്കും. സമചിത്തത പുലർത്തുന്നവനായിരിക്കും. മാത്രമല്ല ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തിയാണ് ജ്ഞാനത്തിലും ആത്മസാക്ഷാത്കാരത്തിലും സംതൃപ്തനായിരിക്കും. കല്ല്, മണ്ണ്, സ്വർണം ഇതിനൊക്കെ ഒരേപോലെ കാണുന്നതായിരിക്കും ആര്, മനസ്സിനെ നിയന്ത്രിച്ച മുന്നിലേക്ക് സാക്ഷാത്കാരം നേടിയ വ്യക്തി. പിന്നെ അങ്ങനെയുള്ളവർക്ക് എല്ലാവരും കൃഷ്ണന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാതും ഭഗവാന്റെ ശക്തിയാണെന്ന് അറിയാൻ സാധിക്കും. എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്നും ഭഗവാൻ എല്ലാവരിലും ഉണ്ടെന്നുള്ളത് ആർക്കറിയാൻ സാധിക്കും, ഇത്തരത്തിലുള്ളവർക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു, ഈ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, കുറച്ച് ഉറങ്ങുന്നവർക്കും കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും എന്ത് സാധിക്കില്ല, യോഗിയാവാൻ സാധിക്കില്ല. അതായത് ഉറക്കത്തിലും ഭക്ഷണത്തിലും മിതത്വം പാലിക്കണം എന്ന് പറഞ്ഞു. അമിതമായിട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. കാരണം ഉറക്കം നമുക്ക് കലിയുഗത്തില് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സംഭവമാണ് എന്ത്, ഉറക്കം. തമോ ഗുണാണ് ഉറക്കം. അപ്പൊ നമുക്ക് എന്ത് വേണം, ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ അർജുൻ എന്താ പറഞ്ഞത്, മനസ്സിനെ നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ചഞ്ചലമാണതെന്ന് പറഞ്ഞു അല്ലെ, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്, സാധിക്കും. എങ്ങനെ? നിരന്തരം പരിശീലനം ചെയ്തുകൊണ്ട്, അഭ്യാസത്തിലൂടെ, വൈരാഗ്യത്തിലൂടെ എന്ത് സാധിക്കും, മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുള്ളത് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. അപ്പൊ അർജുനൻ അടുത്ത സംശയം എന്താ ചോദിച്ചത്, ഇതൊക്കെ ചെയ്ത് പരിശീലിച്ചു, അത് കണ്ടിട്ട് ഇതിൽ പരാജയപ്പെട്ട എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്, അങ്ങനെ ചെയ്താലും നമ്മൾ ആ ചെയ്തതിന്റെ പുണ്യഫലം അനുഭവിക്കാനായിട്ട് നമ്മൾ എവിടേക്ക് പോകും, സ്വർഗലോകത്ത് പോകും. ആ പുണ്യഫലം അനുഭവിച്ചതിന് ശേഷം നമ്മൾ എവിടേക്ക് വീണ്ടും വരും, ഭൂമിയിൽ വന്ന് അവിടെ ബാക്കി നമ്മൾ ചെയ്തതിന്റെ പുണ്യവും പാപം ഉണ്ടാവല്ലോ, ബാക്കിയുള്ള ഫലങ്ങൾ നമ്മൾ എവിടെ അനുഭവിക്കും, ഭൂമിയിൽ അനുഭവിക്കും. പക്ഷെ അങ്ങനെ വന്ന് ജന്മം എടുക്കുമ്പോ നമ്മൾ എങ്ങനത്തെ കുടുംബങ്ങളിലായിരിക്കും ജനിക്കുന്നത്, വൈഷ്ണവ കുടുംബങ്ങളില്, ബ്രാഹ്മണര കുടുംബങ്ങളില്, പിന്നെ ധനാഢ്യരുടെ കുടുംബങ്ങളിലായിരിക്കും നമുക്ക് ജന്മം എടുക്കാൻ സാധിക്കുന്നതെന്നും കൂടി ഭഗവാൻ പറഞ്ഞു. അപ്പൊ അവിടെ നിന്നുകൊണ്ട് നമുക്ക് വീണ്ടും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നുള്ളത് കണ്ടു. അത് പിന്നെ ഭഗവാൻ ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്ന് പറഞ്ഞു. ഇപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് യോഗത്തിൽ നിന്ന് വ്യതിചലിക്കാത്ത വ്യക്തി എന്നാണ് ആര് പറഞ്ഞു, ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ഉത്തമനായിട്ടുള്ള യോഗി എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ മനസ്സർപ്പിച്ച, ഭഗവാനെ ധ്യാനിക്കുക, ബ്രഹ്മപൂർവ്വം ഭക്തിയുത സേവനം ചെയ്യുന്നവനാണ് ഒരു ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഭക്തി യോഗയിൽ നമ്മൾ എന്താ പറഞ്ഞ, ഹരിനാമ സങ്കീർത്തനത്തെ കുറിച്ച് പറഞ്ഞു. കലിയുഗത്തില് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഭഗവാന്റെ നാമം ജപിക്കുക. അതാണ് കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട, നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. ആ മന്ത്രം ജപിക്കുന്നതിന് മുന്നേ
നമ്മൾ എന്ത് ചെയ്യണം? പഞ്ചതത്വ മന്ത്രം നമ്മൾ ചൊല്ലിയിരിക്കണം. ഓരോ നാമവും വ്യക്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കാവുന്ന രീതിയിൽ കേൾക്കുന്ന വിധത്തിൽ നമ്മൾ നാമം ജപിക്കണം. ആദരവോട് കൂടി ഭക്തിയോട് കൂടി ജപിക്കണം. ഏത് സ്ഥലത്തും എവിടെ ഇരുന്നും നമുക്ക് ജപിക്കാം. സമയവും ഏത് സമയത്തും ജപിക്കാം. പക്ഷെ ഏറ്റവും നല്ലത് ഏതാണ്? ബ്രഹ്മമുഹൂർത്തത്തിലാണെന്ന് മാത്രം. പിന്നെ മാല എണ്ണീറ്റാണ് ജപിക്കേണ്ടതെന്ന് പറഞ്ഞു. 108 മുത്തുകളുള്ള ഒരു മാലയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പിന്നെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒരു ഭാഗം മാത്രം ചെയ്യാൻ പാടില്ല. കൃഷ്ണമുത്തില് മന്ത്രം ജപിക്കാൻ പാടില്ല. പുസ്തകം വായിച്ചുകൊണ്ടോ പത്രം വായിച്ചുകൊണ്ടോ മൊബൈൽ കണ്ടുകൊണ്ടോ ഒന്നും നാമം ജപിക്കരുത്. നാമജപത്തിന്റെ ഫലങ്ങള് നമ്മൾ പറഞ്ഞു. എന്തൊക്കെയാണ് നാമജപത്തിന്റെ ഗുണങ്ങള്? മനസ്സമാധാനം. മനസ്സമാധാനം ഫസ്റ്റ് എന്താണ്? മനസ്സമാധാനം. പിന്നെ യഥാർത്ഥ സന്തോഷം ലഭിക്കും. ജ്ഞാനത്തിന്റെ ഉദയം, ഉത്കണ്ഠകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. മനസ്സമാധാനം വേണ്ടത് ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും വേണ്ടത് അതാണ് അല്ലെ? മനസ്സമാധാനം. അപ്പൊ എന്താണ് വേണ്ടത് നമുക്ക്? നാമജപം. നാമജപാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് മനസ്സിനെ നിയന്ത്രിച്ച് ജീവിതത്തിൽ മിതത്വം പാലിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ അഭ്യസിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയിലൂടെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ് 6ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്.